ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. అందరికీ ప్రైజ్ ది లార్డ్. దేవుని యొక్క అతి పరిశుద్ధ నామము మహిమపరచబడును గాక. വീണ്ടും നിങ്ങളെ ഓരോരുത്തരെയും മോർണിംഗ് മന്നിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. మళ్ళీ మిమ్మల్ని అందరినీ మార్నింగ్ మన్నాలోకి స్వాగతం చేస్తున్నాము. അവൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മോർണിംഗ് മന്നിലൂടെ നിങ്ങളെ കേട്ട സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ అనుగ్రహమాയിരുന്നു എന്നറിഞ്ഞതിൽ വലിയ సంతోషముంది. పోయిన దినాలలో మార్నింగ్ మన్నా ద్వారా మీరు విన్న ఆ యొక్క సందేశాలు మీ జీవితంలో ఎంత ఆశీర్వాదకరంగా ఉన్నాయని వినడం ద్వారా ఎంతో సంతోషిస్తున్నాము. അവൻ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీతో మాట్లాడుతుంది ఏంటంటే, പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ചരിത്രം സൃഷ്ടിക്കും. ప్రార్థన చేస్తున్న మనుషుడు చరిత్రను సృష్టిస్తాడు. ഹല്ലേലൂയ. എത്ര പേർ ഈ హల్లెలూయా. പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാണോ? మీరు కూడా ప్రార్థన చేస్తున్న ఒక వ్యక్తి జీవితం అయితే, അവൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയും. అలా అయితే మీరు అద్భుతాలు సృష్టించగలుగుతారు. അങ്ങനെ പ്രാർത്ഥിച്ച് അത്ഭുതത്തെ സൃഷ്ടിച്ച ഒരു മനുഷ്യനെ കുറിച്ച് വേദപുസ്തകം പറയുകയാണ്. ఆ విధంగా ప్రార్థన చేసి అద్భుతాలు సృష్టిస్తున్న ఒక వ్యక్తి గురించి బైబిల్ ఏం చెప్తుందంటే, ആ വ്യക്തിയുടെ പേര് ഏലിയാവ് എന്നാണ്. ఆ యొక్క వ్యక్తి పేరు ఏలియా. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 17-18 വാക്യങ്ങൾ പറയുന്നു. యాకోబు గ్రంథము 5వ అధ్యాయము 17-18 వచనాల్లో చూసినట్టయితే, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. ఏలియా మన వంటి స్వభావం గల మనుషుడే. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. వర్షింపకుండునట్లు అతడు ఆసక్తితో ప్రార్థన చేయగా 3 సంవత్సరവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. 3.5 సంవత్సరముల వరకు భూమి మీద వర్షింపలేదు. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ అతడు మరలా ప్రార్థన చేయగా ആകാശത്ത് നിന്ന് മഴ പെയ്തു ഭൂമിയിൽ ധാന്യം വിളഞ്ഞു എന്ന് വേദപുസ്തകം പറയുന്നു. ఆకాశము వర్షమిచ్చును, భూమి తన ఫలం ఇచ్చును అని వాక్యం సెలవిస్తుంది. നോക്കുക പ്രിയമുള്ളവരെ, എന്നെ പോലെ നിങ്ങളെ പോലെയുള്ള മനുഷ്യനായ ഏലിയാവ് പ്രാർത്ഥിച്ച് മഴയെ നിർത്തുകയും പ്രാർത്ഥിച്ച് മഴയെ തുറക്കുകയും ചെയ്തു എന്ന് വേദപുസ്തകം പറയുകയാണ്. నీలాంటి మనలాంటి సాధారణ వ్యక్తి అయిన ఏలియా ప్రార్థన చేసినప్పుడు వర్షం ఆగిపోయింది, మళ్ళీ ప్రార్థన చేయగా వర్షము ఈ భూమి మీద పడింది. ആമേൻ, പ്രൈസ് ദി ലോർഡ്. അപ്പോൾ പ്രാർത്ഥനയുടെ ശക്തി എത്ര വലുതാണ് പ്രിയമുള്ളവരെ. అట్లా అయితే ప్రార్థన యొక్క శక్తి ఎంత గొప్పదో మీరు ఆలోచించండి. അവൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കുന്നവരോട് പറയാണ്, നീ പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. ఈ యొక్క ఉదయకాల సమయంలో ఈ యొక్క సందేశం వింటున్న వాళ్ళందరితో దేవుడు చెప్తున్నది ఏంటంటే, ప్రార్థనలో వెనుకంచ వేయకూడదని. നിന്റെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. మీ యొక్క ప్రార్థనకి గొప్ప శక్తి ఉన్నది. നിന്റെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയും. మీ యొక్క ప్రార్థనకి అద్భుతాలు సృష్టించగలుగుతాయి. ഇന്ന് ഞങ്ങളുടെ ശബ്ദത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോടായി പരിശുദ്ധാത്മാവ് പറയുക, നീ പ്രാർത്ഥനയ്ക്കകത്തേക്ക് കയറുക. ఈ రోజు ఇప్పుడు మమ్మల్ని వింటున్న వాళ్ళందరితో పరిశుద్ధాత్మ ఏమని చెప్తున్నాడంటే, మీరు ప్రార్థనలోకి ప్రవేశించండి. ആമേൻ. നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ മഴ നിന്നുവെങ്കിൽ എനിക്കും നിങ്ങൾക്കും, നിങ്ങളുടെയും എന്റെയും പ്രാർത്ഥനകൾക്കും അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഈ പകൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്. ఆమె నీలాంటి నాలాంటి సాధారణ వ్యక్తి ఏలియా ప్రార్థన చేసినప్పుడు వర్షం ఏ విధంగా ఆగిపోయిందో, మనం కూడా ప్రార్థన చేసినప్పుడు మనం కూడా అద్భుతాలు సృష్టించగలుగుతాము. ആമേൻ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ, మొదటి రాజుల గ్రంథము 17వ అధ్యాయము మొదటి వచనంని మనం చూస్తే, എന്നാൽ ഗിലിയാദിലെ തിസ്ബിയിൽ നിന്നുള്ള തിസ്ബിയനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. గిలాదు కాపరస్తుల సంబంధిను తిష్బీయుడునైన ఏలియా ఆహాబునొద్దకు వచ్చి, ఎవని సన్నిధిని నేను నిలవబడి ఉన్నానో ఇశ్రాయేలు దేవుడైన ఆ యెహోవా జీవము తోడు, నా మాట ప్రకారము గాక ఈ సంవత్సరములో మంచైనను వర్షమైనను పడదని ప్రకటించును. രാജാവിനെ വെല്ലുവിളിക്കുകയാണ് ഏലിയാവ്. రాజు ముంగటికి వెళ్ళి ఏలియా చెప్తున్నాడు. പറഞ്ഞിട്ടവൻ പ്രാർത്ഥനയ്ക്കകത്ത് കയറി. అతడు ఆ విధంగా చెప్పి ప్రార్థన చేయడం మొదలు పెట్టాడు. അവൻ വേദപുസ്തകത്തിൽ പറയുന്നു, അവന്റെ പ്രാർത്ഥനയെ സ്വർഗത്തിലെ ദൈവം കേട്ട് 3.5 വർഷക്കാലം ദേശത്ത് മഴയെ അയച്ചില്ല എന്ന്. బైబిల్లో మనం చూసినట్టయితే ఏలియా యొక్క ప్రార్థన పరలోకము విని 3.5 సంవత్సరముల వరకు వర్షం పడలేదు అని. ആമേൻ. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ ఉదయకాల సమయంలో ആമേൻ. విశ్వసిస్తున్నారు? നിന്റെ പ്രാർത്ഥനയ്ക്ക് ദേശത്തെ ചലിപ്പിക്കുവാൻ പറ്റും. మీ యొక్క ప్రార్థనకి
ఈ యొక్క దేశమే కదిలింపబడుతుంది. നിന്റെ പ്രാർത്ഥനയ്ക്ക് നിന്റെ കുടുംബത്തിനകത്ത് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയും. మీ యొక్క ప్రార్థన వల్ల మీ యొక్క కుటుంబంలో అద్భుతాలు సృష్టించగలుగుతారు. നിന്റെ പ്രാർത്ഥനയ്ക്ക് നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയും. మీ యొక్క ప్రార్థన వల్ల మీ యొక్క వ్యక్తిగత జీవితంలో అద్భుతాలు మీరు సృష్టించగలుగుతారు. ഏലിയാവിന്റെ പ്രാർത്ഥന അത്ഭുതങ്ങളെ സൃഷ്ടിച്ചുവെങ്കിൽ ఏలియా యొక్క ప్రార్థన అద్భుతాలు సృష్టించినట్టయితే നിങ്ങളുടെയും പ്രാർത്ഥനകൾക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയുമെന്ന് ഈ പകൽ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാണ്. మీ యొక్క ప్రార్థనలకు కూడా అద్భుతాలు సృష్టించగలుగుతారని ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు. അതുകൊണ്ട് ഈ പകൽ പരിശുദ്ധം പറയുക, പ്രാർത്ഥനയ്ക്കകത്തേക്ക് കയറുക. అందుకొరకే ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు, మీరందరూ ప్రార్థనలోకి നിന്റെ ప్రవేశించండి. പ്രാർത്ഥനയ്ക്ക് మరుపడి തരുന്ന ഒരു സ്വർഗമുണ്ട്. మీ యొక్క ప్రార్థనలకు జవాబు ఇచ్చేవాడు ఒక పరలోకం, ఒక దేవుడు ఉన్నాడు. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥനയെ കേട്ട് അത്ഭുതങ്ങളെ ചെയ്യുന്ന ഒരു കർത്താവുണ്ട്. మీ యొక్క ప్రార్థనలు విని అద్భుతాలు చేసే ఒక దేవుడు ఉన్నాడు. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 25-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു. లూకాసు వార్త 4వ అధ్యాయము 25వ వచనంలో మనం చూసినట్టయితే, ഏലിയാവിന്റെ കാലത്ത് ആകാശം 3 ആണ്ടും 6 മാസവും അടഞ്ഞിട്ട് ദേശത്തെങ്ങും മഹാക്ഷാമമുണ്ടായെന്ന് വേദപുസ്തകം പറയുകയാണ്. ఏలియా దినములయందు 3 ఏండ్ల 6 నెలలు ఆకాశము మోయబడి దేశమందంతటా గొప్ప కరువు సంభవించినప్పుడు, ആമേൻ. പ്രൈസ് ദി ലോർഡ്. ഒറ്റ മനുഷ്യന്റെ പ്രാർത്ഥന, ఒక్క మనిషి ప్రార్థన వల్ల, ഒറ്റ മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ, ఒక్క వ్యక్తి దేవునితో ప్రార్థన చేసినప్పుడు ഹല്ലേലൂയ, ആ ദേശത്ത് ദൈവം 3.5 വർഷക്കാലം മഴ അയച്ചില്ല. ఆ యొక్క దేశమందంతటా 3.5 సంవత్సరములు దేవుడు వర్షం పడనివ్వలేదు. ആമേൻ. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഈ പകൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ప్రియ దేవుని బిడ్డలారా, ఈ రోజు మీరు ప్రార్థన చేయడానికి సిద్ధమవుతున్నారా? നിന്റെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങളെ കൊണ്ടുവരുവാൻ കഴിയും. మీ యొక్క ప్రార్థనలు అద్భుతాలు తీసుకురాగలుగుతాయి. ആമേൻ. നീ മടുത്തു പോകല്ലേ, మీరు వెనకంచ നീ వేయకూడదు. ക്ഷീണിച്ചു പോകല്ലേ പ്രാർത്ഥനയിൽ. ప్రార్థన చేయడానికి అలసిపోవద్దు. ആമേൻ. ഈ പകൽ പരിശുദ്ധാത്മ പറയുകയാണ്, ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు, നിന്റെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. మీ యొక్క ప్రార్థనకి అద్భుతాలు సృష్టించగలుగుతాయని. ഹല്ലേലൂയ. హల్లెలూయా. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు? ഹല്ലേലൂയ. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു, మళ్ళీ అతడు ప్రార్థన చేశాడు, മഴ ലഭിക്കുന്നതിന് വേണ്ടി. వర్షం రావడం కొరకు. ഏലിയാവിന്റെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേട്ടു. ఏలియా యొక్క ప్రార్థన పరలోకమందున్న దేవుడు విన్నాడు. 3.5 വർഷക്കാലം മഴയില്ലായിരുന്ന ദേശത്ത് ഏലിയാവിന്റെ പ്രാർത്ഥനയെ കേട്ടു ദൈവം മഴ അയച്ചു. 3.5 సంవత్సరములు వర్షము లేని ఆ యొక్క దేశంలో ఏలియా ప్రార్థింపగా వర్షము కురవడం జరిగింది. നിന്റെ പ്രാർത്ഥനയ്ക്ക് നിന്റെ ദേശത്തെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ఆమేన్. మీ యొక్క ప్రార్థన వల్ల మీ యొక్క దేశాన్ని మీరు మార్చగలరు. നിന്റെ പ്രാർത്ഥനയ്ക്ക് ദേശത്തിലെ അന്ധകാര ശക്തികളെ തുടച്ചു മാറ്റുവാൻ കഴിയും. మీ యొక్క ప్రార్థన వల్ల దేశంలో ఉన్న అంధకార శక్తులను మీరు విడగొట్టగలుగుతారు. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഇരുട്ടിന്റെ ശക്തികളെ തകർത്തു കളയുവാൻ കഴിയും. మీ యొక్క ప్రార్థన వల్ల చీకటి శక్తులు తొలగిపోతాయి. നിന്റെ പ്രാർത്ഥന അത്ഭുതങ്ങളെ സൃഷ്ടിക്കുമെന്ന് പകൽ പരിശുദ്ധാത്മ വിളിച്ചു പറയുകയാണ്. మీ యొక్క ప్రార్థనలు అద్భుతాలు సృష్టించగలుగుతాయని ఈ రోజు పరిశుద్ధాత్మ അതുകൊണ്ട് చెప్తున్నాడు. ഈ പകൽ പരിശുദ്ധാത്മ പറയുന്നു, പ്രാർത്ഥനയ്ക്കകത്തേക്ക് കയറുക. అందుకొరకే ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు, ప్రార్థనలోకి మీరందరూ ప్రవేశించండి. പ്രാർത്ഥനാ ജീവിതത്തിൽ എവിടെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പകൽ പരിശുദ്ധാത്മ പറയുന്നു, നീ പ്രാർത്ഥനയ്ക്കകത്തേക്ക് കയറുക. ప్రార్థన జీవితంలో ఏమైనా తప్పులు జరిగిపోయి ఉంటే దేవుడు చెప్తున్నాడు, మీరందరూ మళ్ళీ తిరిగి నా దగ్గరికి రండి అని. പ്രാർത്ഥനയ്ക്കകത്തേക്ക് കയറുക. మీరందరూ ప్రార్థనలోకి ప్రవేశించండి. അത്ഭുതങ്ങൾ നീ കാണാൻ പോകും. అద్భుతాలు మీరు చూడబోతున్నారు. അവൻ അത്ഭുതങ്ങൾ നീ കാണാൻ പോകുകയാണ്. అద్భుతాలు మీరు చూడబోతున్నారు. നിന്റെ പ്രാർത്ഥന കേട്ട് സ്വർഗ്ഗം അത്ഭുതങ്ങൾ ചെയ്യും. మీ యొక్క ప్రార్థన విని దేవుడు అద్భుతాలు చేయబోతున్నాడు. അതുകൊണ്ട് ധൈര്യത്തോടെ ഇരിക്കുക ഈ പകൽക്കാലം. అందుకొరకు ఈ ఉదయకాల సమయం నుంచి చాలా ధైర్యంగా మీరు ఉండండి. പ്രാർത്ഥനയ്ക്കകത്തേക്ക് കയറുക. ప్రార్థనలోకి ప్రవేశించండి. സ്വർഗീയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. పరలోక అద్భుతాలు మీరు చూడగలుగుతారు. ആമേൻ. ഹല്ലേലൂയ. ഒരു എല്ലാവരും കണ്ണുകൾ അടച്ചോട്ടെ. అందరూ కళ్ళు మూసుకున్నాము. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ఒక నిమిషం ప్రార్థన പിതാവേ, చేస్తున్నాం. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. దేవానికి ప్రార్థన ഇന്ന് చేస్తున్నాం. കേൾപ്പിച്ച ഈ വചന സന്ദേശത്തിനാട് നന്ദി പറയുന്നു. దేవా, మాకు వినిపించిన ఈ ఒక సందేశంను బట్టి వందనాలు. പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ దేవా, ప్రార్థనకి అద్భుతాలు ഞങ്ങളുടെ సృష్టించగలిగినట్లయితే, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും దేవా, మేము మా యొక్క సందేశము వింటున్న ప్రతి ఒక్క జనుల జీవితంలో కూడా അത്ഭുതങ്ങൾ ഇന്ന് പകൽ സംഭവിക്കട്ടെ. అద్భుత కార్యాలు ఈ రోజు మీరు അവരുടെ జరిగించండి. പ്രാർത്ഥനകളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. వాళ్ళ యొక్క ప్రార్థనలో అద్భుతాలు మీరు അവർ జరిగించండి. പ്രാർത്ഥിക്കുമ്പോൾ വിടുതലുകൾ സംഭവിക്കട്ടെ. దేవా, వాళ్ళు ప్రార్థన చేసినప్పుడు విడుదల അവർ జరిగించండి. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ സൃഷ്ടിപ്പുകൾ നടക്കട്ടെ. കർത്താവേ, దేవా, వాళ్ళు ప్రార్థన చేసినప్పుడు గొప్ప సృష్టింపు మీరు అక్కడ జరిగించండి. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ. గొప్ప అద్భుతాలు ఆశ్చర్య కార్యాలు జరిగించండి. കർത്താവേ, അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. దేవా, మీరు ఆ విధంగా జరిగించినందుకు వందనాలు. യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసు నామములో అడిగి వేడుకుంటున్నాం తండ్రి. അതേ പ്രിയമുള്ളവരെ, అదే ప్రియ దేవుని బిడ్డలారా, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് మీ యొక్క ప్రార్థనలకు അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയും. అద్భుతాలు సృష్టించగలుగుతాయి. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. ఏలియా కూడా మనలాంటి ఒక సాధారణ మనుషుడే.
അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും అద్భుతങ്ങളെ కొണ്ടുవരാൻ കഴിയും. అందుకొరకే మీ యొక్క ప్రార్థనలకు కూడా అద్భుతాలు సృష్టించగలుగుతాయి. God bless you. దేవుడు అందరిని దీవించును గాక. Amen. ఆమేన్.